ഒരു എളുപ്പ വഴിയായിട്ടുള്ള ഒരു ആപ്പിളിൻ്റെ പടം വരയ്ക്കുന്നു. അത് പെൻസിൽ ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്യുന്നതുമാണ് അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനായി ഞാൻ 2B പെൻസിലാണ് സ്കെച്ച് ചെയ്യാനായി ഉപയോഗിച്ചത്. അത് കഴിഞ്ഞ് അത് ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി 6B പെൻസിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വരച്ച ആപ്പിളിൻ്റെ ബോർഡർ ലൈനൊക്കെ വളരെ ഡാർക്കായിട്ട് ഇടേണ്ടതാണ്. അത് എല്ലാ വശങ്ങളിലും ഡാർക്ക് ആയി 6B പെൻസിൽ അപ്ലൈ ചെയ്ത ശേഷം അതിനെ വേണമെങ്കിൽ നമ്മുടെ ബഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്റ്റെം ഉപയോഗിച്ചോ മിക്സ് ചെയ്ത് ലൈറ്റാക്കി ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് കുറച്ച് കൊണ്ടുവരേണ്ടതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണോ ഓബ്ജക്റ്റിൻ്റെ ഷേപ്പ് ആ രീതിയിലായിരിക്കണം നമ്മൾ അതിലെ ഷെയ്ഡ്സ് ഇടേണ്ട രീതി. ആപ്പിളിൻ്റെ റൗണ്ട് ബോഡി ആയതുകൊണ്ട് അതിൻ്റെ സൈഡിൽ നിന്ന് മുകളിലേക്ക് സെൻറ്ററിൽ വരുമ്പോൾ മാത്രം സ്ട്രെയിറ്റ് ആയിട്ടും മറ്റ് 2 സൈഡുകളിലേക്കും ആ കർവ് ചരിഞ്ഞായിരിക്കണം ഷെയ്ഡ് ചെയ്യേണ്ടത്. എപ്പോഴും ഈ ഷെയ്ഡുകൾ മിക്സ് ചെയ്യാൻ വേണ്ടി ബഡോ സ്റ്റെംസോ ഉപയോഗിക്കണം. എത്രത്തോളം കൂടുതൽ വേണം എന്നുള്ളത് നമ്മുടെ പെൻസിലിൻ്റെ ഉപയോഗം അനുസരിച്ച് 8B കൂടെ ഉപയോഗിച്ചാൽ വേണമെങ്കിൽ നല്ല ഡാർക്കായിട്ടുള്ള ഔട്ട്ലൈൻസും അതുപോലെ അതിൻ്റെ വേണ്ട ഷെയ്ഡ്സും കൊടുക്കാൻ കഴിയും. ഡെപ്ത് പോരാ എങ്കിൽ മാത്രമേ 6B കഴിഞ്ഞ് 8B ഉപയോഗിക്കാവൂ. ചില ഇനം പെൻസിലുകളിൽ 6B തന്നെ നല്ല ഡാർക്കായി ലഭിക്കുന്നതാണ്. നമ്മൾ അതിൻ്റെ തണ്ട് വരയ്ക്കുന്നതാണ്. ഞാനൊന്നും 6B ആണ് ഉപയോഗിച്ചത്. അതിലും ഡാർക്കും ലൈറ്റും ഒക്കെ ഉപയോഗിക്കേണ്ടതാണ്. അതിലും മിക്സിംഗ് ആയിട്ട് ബഡ് ഉപയോഗിക്കണം. പിന്നെ ഔട്ട്ലൈൻസ് വളരെ വ്യക്തമായി ഡാർക്കായി വരയ്ക്കണം. ആപ്പിളിൻ്റെ വലത് സൈഡിലായിട്ട് പ്രകാശം വീഴുന്നിടത്ത് അതിൻ്റെ ഹൈലൈറ്റ് വരുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ ഇതിരിക്കുന്ന സർഫസ് കാണാൻ വേണ്ടി താഴെ ഷെയ്ഡൂടെ കൊടുക്കണം. ഷാഡോ ആണത്. അങ്ങനെ ആയാൽ ആ പടം വൃത്തിയാവുകയുള്ളൂ. ഈ പടത്തിന് ഔട്ട്ലൈന് എപ്പോഴും നന്നായി കായി കൊടുക്കാൻ ശ്രമിക്കണം. ഡാർക്കായ ഔട്ട്ലൈന് വേണ്ടി 8B ആണ് ഉപയോഗിക്കുക. ഒന്നും കൂടി വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇനിയും എൻ്റെ ഈ ആർട്ട് ചാനൽ കാണുക, അതിനു വേണ്ട സബ്സ്ക്രൈബേഴ്സ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരും കാണട്ടെ. കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്